ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന മഴയത്തും നല്ല സമ്മർ സീസണിലും എല്ലാം പൂക്കൾ തരുന്ന ചില ചെടികളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണേ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഓക്കെ, കണ്ടോ വിങ്കാറോസ് കണ്ടോ? എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ് വിങ്കാറോസ്. ഇതിൻ്റെ പല പല കളറുകൾ നമുക്കിപ്പം നഴ്സറികളിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ സീഡ് ഇട്ട് നമുക്ക് തൈ കിളിപ്പിക്കാൻ പറ്റും. അതുപോലെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമുക്ക് ചെടി പുതിയ തൈ മുളപ്പിക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഈ ചെടി കയ്യിലുള്ളവരൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് വേറെ തൈയൊക്കെ പിടിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കിട്ടത്തില്ലല്ലോ. അങ്ങനെ ഓക്കെ, ഒരു നല്ല പ്ലാന്റ് ആണേ. കണ്ടോ മെലസ്റ്റോമ പ്ലാന്റ് കണ്ടില്ലേ? ഇതിൻ്റെയും പർപ്പിളും വൈറ്റ് യെല്ലോ ഒക്കെ കിട്ടും നമുക്ക് നഴ്സറികളിൽ. വലിയ വിലയൊന്നുമില്ല, പക്ഷെ ഇതിന് എപ്പോഴും നമുക്ക് പൂക്കളുണ്ട്. മഴയത്തും ഇങ്ങനെ മഴ നനഞ്ഞ് നിൽക്കുമ്പോഴും പൂക്കൾ നിറഞ്ഞു കാണും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. കണ്ടോ ചെത്തി കണ്ടോ, പിങ്ക് ആണേ, നല്ല കളറായിട്ട് നിൽക്കുന്നുണ്ടോ? നല്ല കണ്ടോ കൊല കൊലയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇതിപ്പം അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നിറഞ്ഞ് പൂക്കൾ കാണും. അപ്പോൾ എപ്പോഴും നമുക്ക് മഴയത്തൊന്നും ഈ ചെടി നമ്മൾ മാറ്റി വയ്ക്കുന്ന പോലുമില്ല, ഒരു പ്രശ്നവുമില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ 3 കളറാണുള്ളത്, ഒരു പിങ്കും റെഡും യെല്ലോയും. അപ്പം നല്ലൊരു പ്ലാന്റാണ്. ചെടികളെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് മഴയുള്ളപ്പോഴും എല്ലാം നമുക്ക് പൂക്കൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പിടിപ്പിക്കാവുന്ന ഒരു പ്ലാന്റാണ് തെച്ചി. റോസ് കണ്ടില്ലേ? നമുക്ക് നിറച്ച് പൂക്കൾ ഉണ്ട്. മഴ സമയത്തും നമുക്ക് ഈ റോസിൽ പൂക്കളുണ്ടാവും. അതുപോലെ നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സ് ഹൈബ്രിഡ് കണ്ടോ, പൂക്കളുണ്ട്. ഇപ്പോഴും അതിൽ പൂക്കൾ ഇച്ചിരി കുറവുണ്ടെന്നുള്ളതേ ഉള്ളൂ. എന്നാലും കണ്ടില്ലേ പൂക്കൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇപ്പോഴും കണ്ടോ പൂക്കളുണ്ടേ. അത് നമ്മുടെ മാൻഡിവില്ല പ്ലാന്റ്സ് കണ്ടോ? ഇതിൽ എന്ത് ഭംഗിയായിരിക്കുന്നു കാണാനേ. വൈറ്റ് ഫ്ലവേഴ്സ് എപ്പോഴും ഇങ്ങനെ മഴയത്തും ഇതിൽ പൂക്കളുണ്ട്. കണ്ടോ നല്ല ഭംഗിയില്ലേ? മൊസാണ്ട കണ്ടോ? മൊസാണ്ടയുടെ ഇത് ഒരു പ്രാവശ്യം ഫ്ലവേഴ്സ് കഴിഞ്ഞിപ്പോൾ അടുത്ത ഫ്ലവർ ഇങ്ങനെ ആയി വരുവാണേ. ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ. കണ്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇങ്ങനെ ആയി വരുക. ഓക്കെ, ഇത് നല്ലതാണ്. മഴയത്തൊക്കെ നമുക്ക് ഫുള്ള് നിറഞ്ഞ് പൂവായി വരും. ഓക്കെ, ഇതുപോലെ കണ്ടില്ലേ ബൊഗൈൻവില്ല പ്ലാന്റ്സ്, ജമന്തി, ഇതൊക്കെ നമുക്ക് പൂക്കൾ തരുന്നതാണേ. അതുപോലെ ജമന്തി കണ്ടോ? ജമന്തി കണ്ടില്ലേ? വൈറ്റ് ജമന്തി നല്ല പൂവായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇത് കണ്ടില്ലേ ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടോ? ഏത് മഴയത്തും ഈ ചെടികളെല്ലാം ഇങ്ങനെ നിൽക്കുവാണ്. നല്ല മഴയത്തും പൂക്കളുണ്ട് ഈ ചെടികളിൽ. ജമന്തി ആണെങ്കിലും അതുപോലെ. ഓക്കെ, നമ്പ്യാർവട്ടം പ്ലാന്റ് എപ്പോഴും ഇങ്ങനെ പൂക്കളാണേ. മഴയത്തും എല്ലാം നല്ല ഭംഗിയിൽ നമുക്കിത് ഏത് ഷേപ്പിലും നമുക്ക് കട്ട് ചെയ്തൊക്കെ നിർത്താൻ പറ്റും. ഫുള്ള് പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കും. കണ്ടോ? ഇത് നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാവുന്ന ഒരു പ്ലാന്റ്സ് ആണ്. മഴയുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല. അതുപോലെ നമ്മുടെ ചെമ്പരത്തി കണ്ടില്ലേ? സാധാരണ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്ലാന്റ് ആണ് ചെമ്പരത്തി. പക്ഷേ എന്ത് ഭംഗിയാ, നിറഞ്ഞ് ഇത് കഴിഞ്ഞ ദിവസം വരെ ഇത് ഫുള്ള് ഫ്ലവർ ആയിരുന്നു. ഇപ്പം കുറച്ച് പൂക്കൾ കുറഞ്ഞു. എന്നാലും ചെമ്പരത്തിയിൽ എപ്പോഴും പൂക്കൾ നമുക്ക് മഴ സമയത്തും എല്ലാം പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. കണ്ടോ എന്തൊരു കളറാന്ന് നോക്കിയേ. കണ്ടോ ഈ പ്ലാന്റ് കണ്ടോ? ഇത് നമ്മുടെ വീടുകളിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതെന്ത് ഭംഗിയാണ്, ഇത് നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഈ മഴ സമയത്തും ഇതിൽ പൂക്കളുള്ള ഒരു പ്ലാന്റ് ആണ്. കണ്ടോ? ഓക്കെ, നമ്മുടെ ബൊഗൈൻവില്ല കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിലും ഇങ്ങനെ പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഹൈബ്രിഡ് ഇനം ആയതുകൊണ്ട് ഇപ്പോഴും ഇതിൽ പൂക്കളുണ്ടേ. മൊസാണ്ട പ്ലാന്റ് വൈറ്റ് കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് നമുക്ക് എപ്പോഴും ഇതിൽ പൂക്കളുള്ള ഒരു പ്ലാന്റ്സ് ആണ്. മഴ പെയ്താലും ഒന്നും പ്രശ്നമില്ല, മഴയത്ത് തന്നെ നമുക്ക് വെക്കാം. ഇത് മാറ്റി വെക്കുക പോലും ചെയ്യണ്ട. അങ്ങനെ നല്ലൊരു പ്ലാന്റ് ആണ്. അതുപോലെ നമ്മുടെ റോസാ ചെടി നല്ല മഴ സമയത്തും ഇതിലെല്ലാം പൂക്കളുണ്ടാവും. കണ്ടോ? നമ്മുടെ പ്ലുമേറിയ പ്ലാന്റ് കണ്ടോ? ഇതിൽ പൂവാകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ്. കണ്ടോ? പൂവ മുട്ട് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, മഴയത്ത് നമുക്ക് പൂ തരുന്ന ഒരു ചെടിയാണ് ഈ പ്ലൂമെറിയ. തെച്ചിയുടെ കണ്ടോ, യെല്ലോ കണ്ടോ, നല്ല ഭംഗിയില്ലേ, യെല്ലോ കളറ്. ഓക്കെ, ഇതും മഴയത്ത് നമ്മൾ വെച്ചിരിക്കുകയാണേ, മാറ്റിയിട്ടില്ല. ചെമ്പരത്തിയുടെ ഓറഞ്ച് കണ്ടോ, ഇതിലെപ്പോഴും മുട്ടുകളുണ്ട്, ഏത് സമയത്തും ഇതിൽ പൂന്നിങ്ങനെ നിറഞ്ഞു നിൽക്കും. നമ്മുടെ ബ്രൈഡൽ ബൊക്കെ ചെടിയാണ്, അതിലിപ്പോഴും പ്ലാന്റ്സ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണേ. അതുപോലെ മൊസാണ്ടയുണ്ട്, ബൊഗൈൻവില്ല ആണെങ്കിലും കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. ബൊഗൈൻവില്ല പ്ലാന്റ്സിലും കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കണ്ടോ, അങ്ങനെ നിൽക്കുന്നു. ഓക്കെ, കണ്ടോ, ഈ പ്ലാന്റ്സുകളെല്ലാം മഴയത്ത് നമുക്ക് പൂക്കൾ തരുന്ന ഇതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ ചെമ്പരത്തിയുടെ തന്നെ കണ്ടോ, റെഡ് കളറ് ഭംഗി. നമ്മുടെ കോളാമ്പിച്ചെടി കണ്ടോ, ഞാനിതിങ്ങനെ കയറ്റി വിട്ടേക്കുവാണേ. ഇത് മഴ സമയത്തെല്ലാം നമുക്ക് പൂക്കൾ തരുന്ന, വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിയില്ലേ. അപ്പം നിങ്ങളൊക്കെ ഈ ചെടിയൊക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കണം കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല സന്തോഷ ദിവസം ആശംസിക്കുന്നു. ഓക്കെ, താങ്ക്